ದುರ್ಗಾಶಕ್ತಿ ಕುಣಿತ ಭಜನಾ ತಂಡ ಪರಂಬಳ ಕಯ್ಯಾರು ಇದರ ವತಿಯಿಂದ ತೆರೆದ ಮನೆ ಎಂಬ ವಿಶೇಷ ಕಾರ್ಯಕ್ರಮ ನಡೆಯಿತು. ಈ ಶಿಬಿರದಲ್ಲಿ ಅಧ್ಯಕ್ಷತೆಯನ್ನು ಶ್ರೀಮತಿ ರಮ್ಯಾ ಬಿಸಿ ತಂಗೋಳಿ, ಗೌರವ ಮಾರ್ಗದರ್ಶಕಿ, ದುರ್ಗಾಶಕ್ತಿ ಕುಣಿತ ಭಜನಾ ತಂಡ ಪರಂಬಳ ಕಯ್ಯಾರು ಇವರು ವಹಿಸಿದರು. ಕುಂಬಳೆ ಪೊಲೀಸ್ ಸ್ಟೇಷನ್ ಇದರ ಸರ್ಕಲ್ ಇನ್ಸ್ಪೆಕ್ಟರ್ ಶ್ರೀ ಕೆಪಿ ವಿನೋದ್ ಕುಮಾರ್ ಶಿಬಿರವನ್ನು ಉದ್ಘಾಟಿಸಿ ಶಿಬಿರವನ್ನು ನಡೆಸಿದರು. ಪೈವಳಿಕೆ ಗ್ರಾಮ ಪಂಚಾಯತ್ ಸದಸ್ಯೆ ಶ್ರೀಮತಿ ರಾಜೀವಿ ಶೆಟ್ಟಿಗಾರ್ ಕಯ್ಯಾರು, ಭಾರತ ಮಾತಾ ಸೇವಾ ಟ್ರಸ್ಟ್ ಇದರ ಅಧ್ಯಕ್ಷರಾದ ಶ್ರೀ ಗಿರೀಶ್ ಕುಮಾರ್ ಕಯ್ಯಾರು ಅತಿಥಿಗಳಾಗಿ ಭಾಗವಹಿಸಿದರು. ದುರ್ಗಾಶಕ್ತಿ ಕುಣಿತ ಭಜನಾ ತಂಡ ಪರಂಬಳ ಕಯ್ಯಾರು ಇದರ ಸಂಚಾಲಕರಾದ ಸತೀಶ್ ಕುಮಾರ್ ಕಾಪು ಪ್ರಸ್ತಾವನೆಗೈದು ಸ್ವಾಗತಿಸಿದ ಕಾರ್ಯಕ್ರಮವನ್ನು ಭಜನಾ ವಿದ್ಯಾರ್ಥಿ ದೀಪ್ತಿ ಬಿಕೆ ನಿರೂಪಿಸಿದರು. ಸುಮಾರು 100 ಜನ ಶಿಬಿರಾರ್ಥಿಗಳು ಶಿಬಿರದಲ್ಲಿ ഭാഗവഹിಸಿದರು. അവരുടെ അഡോളസന്റ് പീരീഡിന്റെ ആ ഒരു ടൈമിലുള്ള ഒരു വികാരത്തിന്റെ തള്ളിച്ചയിൽ ഇങ്ങനെയുള്ള ചെയ്യുന്ന ചില വിഡിത്തങ്ങൾ കാരണം അവരുടെ ജീവിതം തന്നെ നശിച്ചു പോകുന്ന അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരു കുട്ടി ആ ഒരു പ്രോബ്ലം വന്നിട്ട് ആരോടെങ്കിലും ഒരാളോട് പറഞ്ഞിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ജീവിതം രക്ഷപ്പെടുത്താമായിരുന്നു. അപ്പോൾ രമ്യമാടൊക്കെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും കേൾക്കുന്ന ആളാന്ന് പറഞ്ഞു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇവരെ പോലെയുള്ള ആളോടോ അല്ലെങ്കിൽ പോലീസിൽ ഒരാളോടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള അടുത്ത ഒരു ടീച്ചറോടോ ആരോടൊങ്ങളോട് ഇങ്ങനെ അതാ എനിക്ക് ഇന്ന ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ലൈഫിൽ രക്ഷപ്പെടാമായിരുന്നു. പ്രശ്നങ്ങൾ എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും. പ്രശ്നങ്ങളില്ലാത്ത ഏത് ചെറിയ പ്രായം മുതൽ വലിയ പ്രായം വരെ എല്ലാ സമയം നമ്മുടെ ഓരോ പ്രശ്നങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് പ്രശ്നങ്ങളില്ലാന്നാണ് എൻ്റെ വീട്ടിൽ ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് കളവാണ്. CA ഞാൻ തന്നെ എല്ലാവരുടെയും പ്രശ്നം തീർക്കുന്ന ആളാണ്. പക്ഷേ എൻ്റെ വീട്ടിൽ എനിക്ക് പ്രശ്നങ്ങളുണ്ട്. അതില്ലാത്ത ആളുണ്ടാവില്ല. പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ കഴിവ്. പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാരുണ്ടാവില്ല. അതെങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ കഴിവ് പോലെ ഇരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ വിജയവും പരാജയവും. നല്ലതായിട്ട് അത് തീർക്കാനുള്ള കഴിവുള്ള ആളാണ്. അത് വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ കുട്ടികളുടെ മേളിൽ ഇന്ന് നമ്മൾക്ക് സ്വാധീനം കുറഞ്ഞു പോയി. കാരണം 2 കുട്ടികളാണുള്ളത്. പണ്ടത്തെ കാലത്തൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഞാൻ എൻ്റെ ഈ പ്രോപ്പർ ചാനൽ എന്ന് പറയും. അതായത് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അമ്മയോട് പറയും, അമ്മ പോയിട്ട് അച്ഛനോട് പറയും. അച്ഛൻ ഞാൻ ഇപ്പോൾ ഒരു ടൂറിന് പറഞ്ഞാൽ എനിക്കൊരു 50 രൂപ വേണമെന്ന് പറയണമെങ്കിൽ അമ്മയോട് അമ്മ എന്നോട് എനിക്ക് ടൂറിന് പോകണം, അച്ഛനോടൊന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ടാണ് അച്ഛൻ്റെ സമ്മതം വാങ്ങിച്ച് അമ്മയോട് അച്ഛൻ പറയാം പൊക്കോട്ടെ എന്ന് പറയും. എന്നിട്ട് അമ്മ എന്നിട്ട് എന്നോട് വന്ന് പറയും. ഇതൊരു വീട്ടിൽ നടക്കുന്ന സംഭവമാണ്. ഇവിടെ അച്ഛനും ഞാനൊക്കെ ഇവിടെ അടുത്തടുത്തിരുന്നാണ് കഴിക്കുന്നതെങ്കിൽ പോലും അച്ഛനോട് നേരിട്ട് പറയാൻ നമുക്കൊരു പേടിയായിരുന്നു ആ കാലത്ത്. ഇന്നത്തെ കാലത്ത് എൻ്റെ മക്കൾ 2 എൻ്റെ തലേ കയറി. മനസ്സിലായില്ലേ? അവർക്ക് അങ്ങനത്തെ പേടിയേ ഇല്ല. അവരെ അമ്മയെക്കാളും കൂടുതൽ എന്നെ, കാരണം അമ്മയെപ്പോൾ എല്ലായ്പ്പോഴും കിട്ടും, എന്നെ വല്ലപ്പോഴും കിട്ടുന്നുള്ളതുകൊണ്ട് തന്നെ അവർ ആ കൂടുതൽ സ്നേഹം എന്നോടാണ് കാണിക്കുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. 2 പേരുടെ സ്നേഹം ഉണ്ടായിരിക്കാം, എന്നാലും എന്നോട് കൂടുതൽ സ്നേഹം കാണിക്കാറുണ്ട്. ഇപ്പം കുട്ടികളായതുകൊണ്ടായിരിക്കും മേ ബി. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അവരോടുള്ള ആ ഒരു ബന്ധങ്ങൾ കൂടുതൽ കാരണം നമുക്ക് ഈ കുട്ടികളോടൊന്നും പറയാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ കുട്ടികൾ ചാടിപ്പോയി ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ. മൊബൈൽ ഫോൺ മേടിച്ചു കൊടുത്തില്ല, കുട്ടി തൂങ്ങി മരിച്ചു. മൊബൈൽ ഫോൺ മേടിച്ചു വെച്ചു, തൂങ്ങി മരിച്ചു. ടൂറിന് വിട്ടില്ല, തൂങ്ങി മരിച്ചു. അല്ലെങ്കിൽ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എല്ലാത്തിനും മരണമാണ് ഇവർക്കുള്ള പരിഹാരമായിട്ട് കണ്ടിരിക്കുന്നത്. ഒരു കാര്യം പോലും ഏറ്റെടുക്കാനുള്ള മനോധൈര്യം ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കില്ല. നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും ഒന്നും ഒരു ധൈര്യമില്ല. അതെങ്ങനെയാണ് നേരിടേണ്ടത് എന്നുള്ള അറിയുന്നില്ല. എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോഴേ പോയിട്ട് സൂയിസൈഡ് ടെൻഡൻസി വളരെ കൂടുതൽ. അത് ഏറ്റവും കൂടുതൽ നമ്മൾ ഈ ഉള്ള മേഖലകളിൽ ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കുന്നു. ടൗൺ ഏരിയകളിലൊക്കെ കുട്ടികളൊക്കെ വളരെ ബോൾഡായിരിക്കും. അവർക്ക് സംസാരിക്കാൻ അവർക്ക് അതൊക്കെ വളരെ കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടാവും. പക്ഷെ നമ്മുടെ ഇന്നർ നാടുകളിലെ കുട്ടികൾക്ക് പൊതുവെ ഇറങ്ങി പരിചയമില്ലാത്തത് കാരണവും മറ്റുള്ള ആൾക്കാരുടെ നമ്മുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ പറ്റാത്തതൊക്കെ കൊണ്ട് ആത്മഹത്യാ പ്രവണത വളരെ കൂടുന്നുണ്ട്. അത് നിങ്ങൾ തന്നെ ഈ നാട്ടിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എത്രയാണ് കുട്ടികൾ. പിന്നെ നിയമം അനുസരിക്കാത്ത അവസ്ഥ കുട്ടികൾ ഒരുപാട്, അത് വളരെ കൂടുതലാണ്. കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു 10 ദിവസമായിട്ടില്ല, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 6 കുട്ടികൾ താർ ജീപ്പ് എടുത്തിട്ട് ഇവിടെ ഷേണി കുമ്പളെ എന്നുള്ള സ്കൂളിലെ കുട്ടികൾ ഷേണി സ്കൂളിൽ അവരുടെ പരിപാടിക്ക് വന്നു. തിരിച്ചു വരുമ്പം ഒരു കലുങ്കിനടിച്ച് മറിഞ്ഞു. 2 കുട്ടികൾ വളരെ സീരിയസ് ആയിട്ട് ഇപ്പോഴും ICUവിൽ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുട്ടികൾ നിയമം പാലിക്കാൻ 18 വയസ്സിലുള്ള ലൈസൻസുള്ള ആൾക്കെ കൊണ്ടുപോകാൻ പാടില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ ആ പ്രശ്നം എന്താ വെച്ചാൽ ആ കുട്ടികൾക്ക് ആർക്കും ലൈസൻസ് ഇല്ല. ആ വണ്ടിയുടെ നഷ്ടവും ഈ കുട്ടികളുടെ എന്താണോ പരിക്ക് പറ്റിയ നഷ്ടവും ഇതൊക്കെ ആര് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ RC കൊണ്ടല്ല, വണ്ടി ആരാണോ ഉപയോഗിക്കുന്നത് അവർ കൊടുക്കണം. ലൈസൻസ് ഇല്ലാതെ യാതൊരു കാരണവശാലും വണ്ടി ഓടിക്കാൻ വേണ്ടി പാടില്ല. ഇവർക്ക് 1 രൂപ ഇൻഷൂർ ഇട്ടില്ല. ഇവർ ഈ ലക്ഷക്കണക്കിന് രൂപ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണ്. എല്ലാവരും വലിയ പൈസക്കാരൊന്നുമല്ല. ഇങ്ങനെ വെറുതെ ആ ഒരു ഷോ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. എല്ലാം വീട്ടിൽ വാടക വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരാണ്. ഇവരാണ് ഇത് വണ്ടി എടുത്ത് പോയിട്ട് അപകടം ഉണ്ടാക്കിയത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം 1 രൂപ ഇൻഷൂർ കിട്ടില്ല. ഇതൊക്കെ വളരെ സത്യസന്ധമായ ഇതിൻ്റെയൊക്കെ അനുഭവസ്ഥനാണ് ഞാൻ. എൻ്റെ ചെറിയ പ്രായത്തിൽ എൻ്റെ അമ്മ മരണപ്പെട്ടതാണ്. ഒരു ആക്സിഡൻറ്റിലാണ് അമ്മ മരിച്ചത്.
15 വയസ്സുള്ള പയ്യൻ മദ്യപിച്ചിട്ട് വാഹനം ഓടിച്ചിട്ട് ഇടിച്ചിട്ടാണ് എൻ്റെ അമ്മ മരിക്കുന്നത്. ഇതിൽ ഏറ്റവും ഭവിഷ്യത്ത് എന്താ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള കൃത്യമായിട്ട്. അതിനുശേഷം 3 മാസമൊക്കെ ആകുമ്പോൾ എൻ്റെ അച്ഛൻ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് അമ്മയുടെ വിരഹം ഇതുകൊണ്ട് മരണം കൊണ്ട് അച്ഛൻ 3 മാസം ആകുമ്പോൾ ഹാർട്ട് അറ്റാക്ക്. ഞാൻ ഈ SI ആയതോ CI ആയതോ എൻ്റെ വീട്ടിൽ ആരും അറിയില്ല, അച്ഛനും അമ്മ എന്നറിയില്ല. നമ്മൾ മക്കൾ നന്നായി എന്ന് അറിയേണ്ടത് അച്ഛനും അമ്മയാണ്. അപ്പോൾ അതിൻ്റെ അപകടം എത്രയും കൂടുതൽ മനസ്സിലാക്കിയ ആൾ തന്നെയാണ് ഞാൻ. ഒരു വീട്ടിലൊരു ആക്സിഡൻ്റ് ആയിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഭവിഷ്യത്തുകളുണ്ട്. ഒരാളവിടെ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ, വളരെ ആക്റ്റീവായിട്ടുള്ള 2 പേര് ഒരു വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോകാൻ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ തറവാട് വീട്ടിൽ പോകാറില്ല. സത്യമായിട്ടും അച്ഛനമ്മയൊക്കെ ഇല്ലാത്തൊരു വീട്ടിൽ പോകുക എന്ന് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ എനിക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ആൾക്കാരാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അച്ഛനോട് ഞാൻ വളരെ റെസ്പെക്റ്റോട് സംസാരിക്കാറുള്ളൂ എന്ന് പറഞ്ഞില്ലേ. ഇന്നത്തെ കാലത്തെ പോലെ കുട്ടികളുടെ ബന്ധങ്ങളോ അങ്ങനെയൊന്നും ആ സമയത്തില്ല നമ്മുടെ. അന്ന് സ്കൂളിൽ നിന്നൊക്കെ എനിക്കിപ്പോൾ ഒരു അടി കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിലൊന്നും പറയാറില്ല. കാരണം വീട്ടിലെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ വേറെ അടി 5 അധികം കിട്ടും. അതിനേക്കാളും നല്ല വീട്ടിൽ നിന്ന് ടീച്ചർ ഒരെണ്ണം മേടിച്ച് വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നില്ല, പിന്നെ കുഴപ്പമില്ല. അതുകൊണ്ട് യാതൊരു കാരണവശാലും നിങ്ങൾ അധ്യാപകരുടെ ഇടയിൽ ഇപ്പോൾ കാണുന്ന ഏറ്റവും വലിയ ഒരു അധ്യാപകൻ എന്തെങ്കിലും ഒന്ന് പേടിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അപ്പം വന്നിട്ട് പരാതിയാണ് പോലീസിലേക്ക്. സാർ, എൻ്റെ കുഞ്ഞിനെ അധ്യാപകൻ പേടിപ്പിച്ചു. ഈ അധ്യാപകൻ പേടിപ്പിച്ച കുട്ടിക്ക് മനസ്സിലായി ഞാനൊന്ന് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അച്ഛൻ വന്നിട്ട് അധ്യാപകനോട് ചോദിക്കും. അതുകൊണ്ട് അധ്യാപകനൊന്നും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ഒന്ന് വിളിപ്പിച്ചാൽ പോലീസ് എന്തെങ്കിലും ഒന്ന് പേടിപ്പിക്കുക, ഒരു അടി കൊടുക്കുക ചെയ്താൽ അപ്പോൾ അവർക്ക് SIക്കെതിരെ അല്ലെങ്കിൽ CIക്കെതിരെ കേസ് കൊടുക്കും, SP ഓഫീസിൽ പോയി പരാതി കൊടുക്കും. ഇങ്ങനെ നിങ്ങൾ ഒരേ കുട്ടിയെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പേടി വേണം മനുഷ്യൻ, മനസ്സിലായില്ലേ? നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പേടി വേണം. ഞാൻ എൻ്റെ മുമ്പിൽ എൻ്റെ സ്റ്റേഷനിൽ ഒരു CCTV ഉണ്ട്. എന്നെ നോക്കിയിരിക്കുകയാണ് സാധനം. എൻ്റെ അപ്പുറം ഇപ്പോൾ CCTV ആണ്. 12 എണ്ണമാണ് സ്റ്റേഷനിൽ. എല്ലാ സ്ഥലത്തും ഈ സാധനം സൗണ്ട് റെക്കോർഡിംഗ് ക്യാമറയാണുള്ളത്. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങൾ എന്നോട് സംസാരിക്കുന്നു എന്നുള്ളത് കൃത്യമായിട്ട് അതിനകത്ത് റെക്കോർഡാണ്. അപ്പോൾ ഈ സാധനം ഉള്ളതുകൊണ്ട് എനിക്ക് വളരെ മാന്യമായിട്ട് ഞാൻ പെരുമാറുള്ളൂ, മനസ്സിലായില്ലേ? അതുള്ളതുകൊണ്ട് അതുപോലെ തന്നെ നമുക്കൊരു എല്ലാവർക്കും ഒരു വിശ്വാസം വേണം. ഇത് ഞാനൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ നിന്നൊക്കെ എന്നെ കാണാൻ ഒരാളുണ്ട്, ഒരു ഈശ്വരനുണ്ടല്ലോ, ദൈവം ഉണ്ടെന്നൊക്കെ വിശ്വസിക്കുന്നത് തെറ്റില്ല. അങ്ങനെ വിചാരിക്കുന്ന ആളാണ് ഞാൻ. കാരണം നമ്മൾക്ക് തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരാൾ വാച്ച് ചെയ്യുന്നുണ്ട്, അയാൾ അതിനൊരു ശിക്ഷ നമുക്ക് തരും. എന്നെ സംബന്ധിച്ചുള്ള എൻ്റെ CCTV എൻ്റെ ദൈവമാണ്. കാരണം വെച്ചാൽ അത് എന്നെ എന്തെങ്കിലും നോക്കി കഴിഞ്ഞിട്ട് എൻ്റെ ഭാഗത്തുള്ള തെറ്റും നിങ്ങളുടെ ഭാഗത്ത് എന്നോട് മോശമായി സംസാരിച്ച് രണ്ടും അതിനകത്ത് റെക്കോർഡ് ചെയ്യപ്പെടും. ഓട്ടോമാറ്റിക്കലി അങ്ങനെ ഒരു പേടി എൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ